വെൽക്കം ടു രാഖീസ് കിച്ചൺ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സാധാരണ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്യാബേജ് തോരനാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്യാബേജ് തോരൻ എല്ലാവരും തയ്യാറാക്കി നോക്കണം ഫീഡ്ബാക്ക് അറിയിക്കണം ക്യാബേജ് തോരൻ തയ്യാറാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടാം ഇത് ഒരു ക്യാബേജ് ഒരു ചെറിയ ക്യാബേജ് അരിഞ്ഞു വെച്ചതാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു മീഡിയം സൈസ് സവാള അതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇനി ഈ പ്ലേറ്റിൽ ഇരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഒന്ന് മിക്സിയുടെ കൊച്ചു ജാറിൽ ഇട്ട് ചതച്ചെടുക്കണം അതിനായിട്ട് ഒരു തേങ്ങയുടെ പകുതിയാണിത് അത് തിരുമ്മി വെച്ചിട്ടുണ്ട് രണ്ട് പച്ചമുളക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി കാൽ ടീസ്പൂൺ ജീരകം ഇനി നമ്മൾ ഈ സാധനങ്ങൾ ചതച്ചെടുക്കുമ്പോൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് ചതച്ചെടുക്കുന്നത് ഞാൻ അത് കാണിച്ചു തരാം മിക്സിയുടെ ജാറിനോട് ഞാൻ ആ തേങ്ങ ഇട്ട് കൊടുത്തു ആ രണ്ട് ഇഞ്ചിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തു ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുവാണ് ഇനി ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം തേങ്ങ ചതച്ച് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം ഇനി എടുത്തു വെച്ചിരിക്കുന്ന ബൗളിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കുവാണ് ഇപ്പോൾ ഞാൻ സവാളയും കൂടെ ഇട്ട് കൊടുത്തു ഇനി ഇതിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സും കൂടി ഇട്ട് കൊടുക്കുവാണ് ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുവാണ് ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ച ശേഷം നന്നായിട്ട് ഈ മിക്സ് ഒന്ന് യോജിപ്പിച്ചെടുക്കാം നമ്മളിപ്പോ തോരൻ തയ്യാറാക്കാൻ തുടങ്ങുവാണ് അതിനായിട്ട് പാൻ ചൂടായിട്ടുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ് കടുക് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു കടുക് പൊട്ടി വന്നിട്ടുണ്ട് ഇനി ഒരു ടീസ്പൂൺ ഉള്ളിനുകറി പാൻ ഇട്ട് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം അതൊന്നും ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇളക്കി കൊടുക്കണം ഉഴുന്നുപരിപ്പ് ബ്രൗൺ കളർ ആയിട്ടുണ്ട് ഈ സമയത്ത് ഞാനൊരു ഉണക്കമുളക് ഇട്ട് കൊടുക്കുവാണ് അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഈ സമയത്ത് എനിക്ക് ക്യാബേജിന്റെ മിക്സ് ഇട്ട് കൊടുക്കുവാണ് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം പിന്നെ ഞാൻ സാധാരണയായിട്ട് ഈ ഒരു ക്യാബേജ് തോരൻ തയ്യാറാക്കുമ്പോൾ മാത്രമേ ഇഞ്ചി ഉപയോഗിക്കാറുള്ളൂ കാരണം ക്യാബേജ് തോരനകത്തോട്ട് ഇഞ്ചി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത് നിങ്ങൾ പലരും അത് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും ഉപയോഗിക്കാത്തൊരു വല്ലവരും ഉണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് അമക്കി ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കുകയാണ് അടച്ചു വെച്ച ശേഷം നമുക്ക് ഇടയ്ക്ക് ഒരു രണ്ടു പ്രാവശ്യം ഇളക്കി കൊടുക്കണം 4 മിനിറ്റ് ഇത് അടച്ചു വെക്കണം ഞാൻ അടച്ചു വെച്ചു 4 മിനിറ്റ് ശേഷം നോക്കാം റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഇപ്പൊ ഇഞ്ചിയുടെ മണമൊക്കെ വരുന്നുണ്ട് ഇഞ്ചിയുടെ മണം നമുക്ക് കിട്ടണമെങ്കിൽ ഇത് 4 മിനിറ്റ് തന്നെ വേവിക്കണം എന്തെങ്കിലും ഇഞ്ചിയുടെ ആ കറക്റ്റ് മണം നമുക്ക് കിട്ടത്തുള്ളൂ ടേസ്റ്റും അതേപോലെ തന്നെ ഇഞ്ചിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ 4 മിനിറ്റ് തന്നെ ഇത് വേവിച്ചെടുക്കണം ഇപ്പൊ ഇത് തയ്യാറായിട്ടുണ്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണ് അപ്പോൾ തയ്യാറായ ക്യാബേജ് തോരൻ ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് വളരെ നല്ലൊരു റെസിപ്പിയാണ് എല്ലാവരും തയ്യാറാക്കി നോക്കണം തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ താങ്ക് യു